നാളെ മാർച്ച് 3 ലോക കേൾവി ദിനം. ചെവിയുടെയും കേൾവിയുടെയും പരിചരണം എല്ലാവർക്കും യാഥാർത്ഥ്യമാക്കാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മളെ തന്നെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ കേൾവി ദിനത്തിൻ്റെ സന്ദേശം. കേൾവിയും കേൾവിക്കുറവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. കേൾവിക്കുറവ് അനുഭവപ്പെട്ടാൽ അത് ഉടനടി കണ്ടുപിടിച്ച് അതിനു വേണ്ട ചികിത്സ എടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട സംഗതിയാണ്. അതുപോലെ തന്നെ കേൾവിക്കുറവിന് വേണ്ട ശ്രവണ സഹായികൾ ഉപയോഗിക്കാൻ നമ്മൾ തയ്യാറാവുകയും മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതും ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ഞാൻ ഈ കേൾവി ദിനത്തിൽ എൻ്റെ കേൾവി പരിശോധിച്ചു. അടുത്ത ടേൺ നിങ്ങളുടെയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യണേ.